Hi friends, assalamu alaikum. Welcome to my channel SS Flavors. ഇന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കർ ചിക്കൻ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കുക്കർ ചിക്കൻ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഗ്രിൽ ചിക്കൻ മേടിക്കാനായിട്ട് പുറത്തു പോവില്ല. ഇതിന് കറക്റ്റ് ഗ്രിൽ ചിക്കൻ്റെ അതേ ടേസ്റ്റ് ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കുക്കർ ചിക്കന് വേണ്ടിയിട്ട് ഞാനൊരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു 1600 ഉണ്ടായിരുന്നു. ഇനി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചിക്കൻ നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. ഈ സൈഡ് നല്ല ഡീപ്പായിട്ട് തന്നെ വരഞ്ഞു കൊടുക്കാൻ പറ്റും. അടുത്ത സൈഡും ഒന്ന് ജസ്റ്റ് വരഞ്ഞു കൊടുക്കുക. ഇനി ഇതിന്റെ ലെഗ് പീസും ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇപ്പൊ ചിക്കൻ നമ്മൾ മുഴുവനായിട്ട് തന്നെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഇത് കഴുകിയെടുത്തിട്ട് അതിന്റെ വെള്ളം കളയാൻ വെക്കാം. ഇനി ഒരു പരന്ന പാത്രത്തില് നമുക്ക് ഈ ഫുൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഇതിലേക്ക് ഒരു 1/2 teaspoon മഞ്ഞൾപ്പൊടി, 1/2 teaspoon കാശ്മീരി ചില്ലി പൗഡർ, 1/2 teaspoon ഗരം മസാല, 1 teaspoon നിറയെ പെപ്പർ പൗഡർ, 1 teaspoon നിറയെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2 teaspoon തൈര്, കട്ട തൈരാണ് ഞാൻ എടുത്തേക്കണത്, 1 tablespoon കസൂരി മേത്തി. ഇത് കയ്യിൽ നന്നായിട്ട് പൊടിച്ച് ചേർക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1/2 tablespoon വിനീഗർ, 1 tablespoon വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ ഈ പാത്രത്തിലേക്ക് വെച്ചു കൊടുത്തിട്ട് ഈ മസാല നന്നായിട്ട് ഇതിൽ തേച്ച് പിടിപ്പിക്കുക. ഈ കട്ട് ചെയ്തതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. പിന്നെ ഈ ചിക്കൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ മസാല നന്നായിട്ട് തേച്ച് കൊടുക്കണം. ഇപ്പോൾ ചിക്കൻ നമ്മൾ മുഴുവനായിട്ട് തന്നെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു നൂല് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ കാല് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ വേവിച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്ന് ഈ കാലൊക്കെ അടർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമ്മൾ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൻ്റെ താഴത്തെ പോർഷനിലാണ് വെക്കേണ്ടത്. എന്നിട്ട് അടുത്ത ദിവസം നമുക്ക് ഇത് കുക്ക് ചെയ്യാനായിട്ട് എടുക്കാം. ഇപ്പം മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. പിന്നെ കുക്കർ എടുക്കുമ്പോൾ ഒരു അത്യാവശ്യം വലിയ കുക്കർ ഉണ്ടെങ്കിൽ അത് എടുക്കാൻ നോക്കണം. കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 tablespoon ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഈ ഫുൾ ചിക്കൻ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ആകെ ഈ 2 tablespoon ഓയിൽ മാത്രം മതിയാകും. ഓയിൽ ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചിക്കൻ വെച്ചു കൊടുക്കാം. ഈ കുക്കറിൽ ഇങ്ങനെ ചിക്കൻ ഇറങ്ങിയിരിക്കണം. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് വെയിറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാം. അതിനുശേഷം ഒരു 15 to 20 മിനിറ്റ് നമുക്ക് സിമ്മിൽ കുക്ക് ചെയ്തെടുക്കാം. ഞാനൊരു 17 മിനിറ്റ് ആയപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ സ്റ്റീം കംപ്ലീറ്റ് പോയ ശേഷം നമുക്കിത് തുറന്നു നോക്കാം. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കുഴിയുള്ള പാനിൽ ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയേക്കണ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചു കൊണ്ടുവരണം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർക്കാം. ഇതിൻ്റെ ഓരോ സൈഡും മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാ സൈഡും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളി കുക്കർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അതുമാത്രമല്ല ഗ്രിൽ ചിക്കൻ്റെ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, താങ്ക് യു.